ആ സങ്കേതത്തിൽ തന്നെ സമാധിസ്ഥനായ ഒരേ ഒരു ചൈതന്യം, ഒരേ ഒരു സ്ഥലം, അയ്യപ്പൻ കുടികൊള്ളുന്ന അയ്യപ്പൻ ധർമ്മശാസ്താവിലേക്ക് വിലയം പ്രാപിച്ചു എന്ന് പറഞ്ഞ് ആ ഭഗവാൻ വിലയം പ്രാപിച്ച് ക്ഷേത്ര ഒബ്സർവേഷൻ അല്ലെങ്കിൽ പ്രാണായാമം എന്നൊക്കെ പറയും. അത് ഇൻഡ്യൂഷൻസ് ആണോ ഈ സിദ്ധികൾ എന്ന് പറയുന്നത്? പലതരത്തിലുള്ള സിദ്ധികളുണ്ട്. അതിൽ ഒരു പാർട്ടാണ് ഇൻഡ്യൂഷൻ. അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് സാധാരണ പറയാറ്. സിദ്ധികൾക്ക് വേണ്ടി ആക്രമിക്കാതിരിക്കാൻ അതിന് മുമ്പ് അങ്ങോട്ട് ആക്രമിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചാണ് നടത്തേണ്ടവന്മാരെ കൊണ്ട് ഈ രാജ്യങ്ങളൊക്കെ വെട്ടിപ്പിടിച്ചത്. ഇനി ചെറുപ്പക്കാരെന്നാൽ ഇങ്ങോട്ട് പോകും. അപ്പൊ ഇത് അന്നമ്മ എങ്ങനെയാണ്? അന്നമ്മ ഇപ്പൊ